ഓസ്ട്രേലിയയിലെ കാഴ്ചകൾ നിങ്ങളിലോട്ട് എത്തിക്കാൻ വേണ്ടിയിട്ട് എവിടെ നിന്ന് തുടങ്ങണമെന്ന് ആലോചിച്ചിരിക്കുമ്പോഴാണ്, എന്നാൽ ഇവിടെ നിന്ന് തന്നെയാവാം ഇന്നത്തെ ദിവസം. സെൻട്രൽ ഗാർഡൻസ് നാച്ചുറൽ റിസർവ് എന്ന് പറയുന്ന സ്ഥലമാണിത്. ഇത് NSWയിലെ മെരിലാൻഡ്സ് എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത് ഒരു കുക്കറി ഷോ ആയിട്ടല്ല, ഞാൻ പറഞ്ഞാൽ ഓസ്ട്രേലിയയിലെ കൊച്ചു കൊച്ചു കാഴ്ചകൾ നിങ്ങളിലോട്ട് എത്തിക്കാൻ ശ്രമിക്കാമെന്ന്. അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ഞാനിന്നിവിടെ വന്നിരിക്കുന്നത്. അതിനുവേണ്ടി ഞാനിപ്പോൾ നിൽക്കുന്നത്, ഞങ്ങളുടെ ലോക്ക്ഡൗൺ ആയതുകൊണ്ട് നമുക്ക് എല്ലാ ഭാഗങ്ങളിലോട്ടും പോകാൻ പറ്റില്ല. ഇപ്പം നമ്മളെ വീടിന് തൊട്ടടുത്തുള്ള ഒരു പാർക്കാണ്. പാർക്കെന്ന് പറയാൻ പറ്റില്ല, ഇവിടെ ചെറിയ ചെറിയ ആനിമൽസ് അതുമാതിരി ബേർഡ്സ് എല്ലാം ഉണ്ട്. നമുക്ക് അതിലോട്ടൊക്കെ ഞാൻ കാണിച്ചു തരാം. അതിനു വേണ്ടി ഞാൻ എത്തിയിരിക്കുന്നത് അപ്പോൾ സെൻട്രൽ ഗാർഡൻസ് വൈൽഡ് ലൈഫ് എക്സിബിറ്റ്സ് എന്ന് പറഞ്ഞിരിക്കുന്ന ഒരു ഇതാണ്. മെരിലാൻഡ്സ് എന്ന് പറയും, സിഡ്നിയിലുള്ള മെരിലാൻഡ്സ് എന്ന് പറഞ്ഞൊരു സ്ഥലത്ത് ഉള്ള ഒരു പാർക്കാണിത്. ഇവിടെ നമുക്ക് ബാർബിക്യൂ ചെയ്യാം, അതുമാതിരി തന്നെ ആനിമൽസ് എല്ലാം ഉണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ നമുക്ക് കാഴ്ചകളിലോട്ട് പോവാം. അങ്ങനെ നമ്മൾ ആദ്യം ചെല്ലുന്നത് കങ്കാരൂസിൻ്റെ ഭാഗത്തോട്ടാണ്. കുറേ കങ്കാരൂസ് ഉണ്ട്. ഈ ഒരു സൈഡിലെന്ന് പറയുന്നത് ചെറിയ കങ്കാരൂസ് മാത്രമേ ഉള്ളൂ. അത് നമുക്ക് അപ്പുറത്തെ സൈഡും ഉണ്ട്. അപ്പുറത്തെ സൈഡിൽ കുറച്ചുകൂടിയും വലിയ കങ്കാരൂസാണ് ഉള്ളത്. അപ്പോൾ നമുക്ക് കണ്ടോ, കങ്കാരു അങ്ങനെ ഇതാക്കിയിരിക്കുക. ഇവർക്ക് എപ്പോഴും ഇങ്ങനെ ആൾക്കാരെല്ലാവരും വന്ന് പോയി അവർക്ക് അതൊരു യൂസ്ഡ് ആയിട്ടുണ്ട്. നമ്മൾ സൗണ്ട് ഉണ്ടാക്കി നോക്കിയതാണ്, അപ്പോഴാണ് കങ്കാരു നമ്മളെ നോക്കുന്നത്. ഈ വ്യൂ കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഇതിൻ്റെ വേറൊരു സൈഡിലോട്ട് വന്നു. ആ സൈഡിൽ നിന്നിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത്. കങ്കാരു ആണ് ഓസ്ട്രേലിയയിലെ നാഷണൽ ആനിമൽ എന്ന് എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ. അതുപോലെ തന്നെ ഓസ്ട്രേലിയൻ അബോറിജിനൽ പീപ്പിൾ ഉണ്ട്. അവരുടെ മെയിൻ ഫുഡ് സോഴ്സ് എന്ന് പറയുന്നത് കങ്കാരു ആണെന്നാണ് പറയുന്നത്. കങ്കാരുവിന് വെള്ളം കുടിക്കാനും അങ്ങനത്തെ കാര്യത്തിന് വേണ്ടിയിട്ടൊക്കെ ഇവിടെ അവർ ഇത് അങ്ങ് ദൂരം വരെ ഉണ്ട് കേട്ടോ. ഈ ഒരു കനാല് പോലെ ചെറിയ രീതി അരുവി പോലെ ചെയ്ത് വെച്ചിരിക്കുന്ന. ഇതിൻ്റെ ഒരു സൈഡിൽ ചെറിയ കങ്കാരൂസും അതുപോലെ തന്നെ അപ്പുറത്തെ സൈഡിൽ വലിയ കങ്കാരൂസും ആണുള്ളത്. പിന്നെ കണ്ടോ, ആ വലിയ കങ്കാരൂസിനെ കണ്ടോ, അതിൽ ഏറ്റവും ഉയർന്നു നിൽക്കുന്ന കങ്കാരൂവിന് സഞ്ചിയുണ്ട് കേട്ടോ. ആ സഞ്ചിക്കകത്തൊരു കുട്ടിയുണ്ട്, കാണാൻ പറ്റുന്നുണ്ടോ നിങ്ങൾക്ക്? അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് പോന്നു ഒരു കൊക്ക്, നമ്മുടെ നാട്ടിലേക്ക് കൊക്കിനെ പോലെ ഉള്ളതാണ്. ഇത് ഒരുപാടുണ്ട് കേട്ടോ ഈ ഓസ്ട്രേലിയയിൽ. അതുപോലെ തന്നെ വേറൊരു നല്ല ഭംഗിയുള്ളൊരു ബേഡിനെ ഞങ്ങൾ കണ്ടു. അതുപോലെ ഈ ഒരു ബേഡ് ഉണ്ട് കേട്ടോ. ഈ ഒരു ബേഡിനെ കണ്ടപ്പോഴേ നമ്മുടെ നാട്ടിലെ കുളക്കോഴിയുടെ ഒരു കാറ്റഗറിയിലോട്ട് തോന്നിപ്പോയി. കാരണം പക്ഷേ കുറച്ചുകൂടി വലിപ്പമുണ്ട് നമ്മുടെ നാട്ടിലെ കുളക്കോഴിനെക്കാട്ടിലും. അത് ഈ തടാകത്തിലൊക്കെ ഇങ്ങനെ, ഈ തടാകത്തിൻ്റെ കൈവഴികൾ പല പല ഭാഗത്തു കൂടെ അവർ ചെയ്തു വെച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, ഒരു കാഴ്ച കണ്ടോ നിങ്ങൾ? ഞങ്ങളുടെ ഫ്രണ്ട് തൊട്ട് മുന്നേ ഒരു ബുക്ക് അതിന്ന് എടുത്തിട്ട് തിരിച്ചു വെച്ചായിരുന്നു. കാരണം ഇതൊരു ലൈബ്രറി പോലെയാണ് ഇവർ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വേണമെങ്കിൽ ബുക്ക് ഇവിടെ നിന്ന് എടുത്ത് കൊണ്ടുപോയിട്ട് നമുക്ക് വീട്ടിൽ കൊണ്ടുപോകാം, അല്ലെങ്കിൽ ഇവിടെ തന്നെ ഇരുന്ന് വായിച്ചിട്ട് നമുക്ക് ബുക്ക് തിരിച്ചു വയ്ക്കാം. അതാണ് ഇത്. അപ്പോൾ ഒരു ഫ്രണ്ട് ഇവിടെ വന്നിട്ട് എടുത്തിട്ട് തിരിച്ചു വെച്ചായിരുന്നു ബുക്ക്. അത് കണ്ടാണ്. അതിന് ശേഷമാണ് ഈ ബേഡ് വന്നിട്ട് അത് കണ്ടോ ഇത് ചെയ്തുകൊണ്ടിരിക്കുക, തുറക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ബുക്ക് വായിക്കാനാണാവോ എന്തോ. എന്തായാലും നമുക്ക് നോക്കാം എന്താണത് ചെയ്യുന്നതെന്ന്. നല്ല കൗതുകം തോന്നുന്നു അല്ലേ. അത് കുറേ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ കുളത്ത് തുറക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ട്രൈ ചെയ്യുന്നുണ്ട്. പാവം, അതിന് തുറക്കാൻ പറ്റില്ല, അത് പാറിപ്പോയി. അപ്പോൾ നമുക്കിനി അങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് ഒരു പോസം ഉണ്ട്. പോസം എന്ന് പറഞ്ഞാൽ ഓസ്ട്രേലിയയിൽ കാണുന്ന ഒരു ജീവിയാണ്. ഇത് രാത്രി മാത്രമേ വരുള്ളൂ കേട്ടോ. പകൽ നമ്മൾ ആളാനക്കൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ വരില്ല, രാത്രി സമയത്ത് മാത്രം വരുന്നൊരിതാണ്. ഇതാണ് അതിൻ്റെ ഒറിജിനൽ രൂപം. പിന്നെ നമ്മൾ അവിടെ നിന്ന് പോയത് ഡക്കല്ല, എന്താ പറയുക, സ്വാൻ എന്ന് പറയും. നമ്മുടെ അരയന്നം ഉണ്ടല്ലോ, അരയന്നം. അപ്പോൾ ബ്ലാക്ക് കളറാണ് കേട്ടോ, നല്ല ഭംഗിയുണ്ടല്ലേ ബ്ലാക്ക് അരയന്നം. അതിൻ്റെ ചുണ്ടൊക്കെ കണ്ട ചുമപ്പും വൈറ്റും കൂടി ചേർന്നിട്ട് എന്ത് രസമായിട്ടിരിക്കുന്നു അല്ലേ. അത് നീന്തുന്നത് കാണാൻ എന്ത് ഭംഗിയാണ്. ഞങ്ങൾ കുറച്ച് നേരം ഇവിടെ നിന്നിട്ട് ഇതൊക്കെ ഒന്ന് കാണട്ടെ കേട്ടോ.
പാരേനെ അവിടെ നീന്തി അവർ അടിച്ചു പൊളിക്കട്ടെ. നമുക്ക് ഇവിടുന്ന് പതുക്കെ ഇനി അടുത്ത ഭാഗത്തോട്ട് മൂവ് ചെയ്യാം. എന്ത് ഭംഗിയായിട്ടല്ലേ അവരിതെല്ലാം അങ്ങനെ ചെയ്തു വെച്ചിരിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ ചെന്നത് അടുത്ത യമുടെ ഭാഗത്താണ്. ഞങ്ങൾ ഫ്രണ്ടിൻ്റെ മോനെ അവന് ഇവിടെ വന്നപ്പോഴേ ആകെപ്പാടെ എക്സൈറ്റഡ് ആയിപ്പോയി. ഇവിടെ 2 യമു ഉണ്ട് കേട്ടോ, നമുക്ക് നോക്കാം എത്ര ഉണ്ടെന്ന്. ഒരു യമുനെ കണ്ടു, ഇനി ഒരെണ്ണം കൂടി ഉണ്ട്. 2 യമു ഉണ്ടായിരുന്നു. ഒന്ന് അങ്ങ് ദൂരെ കണ്ടോ നിങ്ങളൊരു യമുനെ. അതുപോലെ തന്നെ നമ്മൾ ഇതിലൊരു ബ്ലാക്ക് കളർ ബേഡിനെ കണ്ടു. അത് തന്നെ നമ്മുടെ നാട്ടിലെ ടർക്കി കോഴിയുടെ ഒക്കെ വേറൊരു വകഭേദമായിട്ട് തോന്നുന്നു അല്ലേ. അതിൻ്റെ സൗണ്ട് ഏകദേശം അതുപോലെ. അങ്ങ് ദൂരെ കണ്ടോ നിങ്ങളൊരു ഗ്രൗണ്ട് കണ്ടോ. ആ ഗ്രൗണ്ടിൽ നമുക്ക് ഒരുപാട് പേര് വന്നിട്ടുണ്ട്. അതിൽ കുറച്ച് ഭാഗത്ത് പലരും പല പല കളികളിൽ ഏർപ്പെട്ടിരിക്കുന്നു. പല ആൾക്കാരും ഫാമിലി ആയിട്ട് ഇങ്ങനെ ടെൻ്റ് അടിച്ചിരിക്കുന്നു. നമുക്ക് അവിടേക്കൊക്കെ പോവാം. പിന്നെ ഇവിടെ ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ കോല ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പോൾ കോലയെ കാണാനില്ല. ഇപ്പോൾ ഇവിടെ കുറേ ബേഡ്സ് ഉണ്ട്. ബേഡ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പാരറ്റ്, നമ്മളെ തത്തമ്മയുടെ ഒക്കെ വേറൊരു രീതി. അതുപോലെ തന്നെ കൊക്കറ്റോ എന്ന് പറയും. അവിടെ ഇരിക്കുന്ന ഒരു വൈറ്റ് കളർ ഉണ്ട്, അതുണ്ടോ, ബ്ലാക്ക് കളർ ഇതുണ്ട്. അതുപോലെ തന്നെ വൈറ്റ്, നല്ല ഭംഗിയുണ്ടല്ലേ അതിൻ്റെ കഴുത്ത് കാണാൻ, പിങ്ക് കളറായിട്ട്. ഇത് ബ്ലാക്ക് കളറാണ് കേട്ടോ. ഞാൻ മറ്റേ ആൾ എടുക്കുന്ന കണ്ടപ്പോൾ 2 ആൾ ഓടി വന്ന പോലെ തോന്നുന്നു. കണ്ടോ, അത് കൊക്കറ്റോ ആണ് അങ്ങ് ദൂരെ ഇരിക്കുന്നത്. എന്നെ കൂടി ഫോട്ടോ എടുക്കുമെന്ന് പറഞ്ഞിട്ടാണ് തോന്നുന്നു. പിന്നെ ഞാനൊന്ന് നല്ല രീതിയിലൊന്ന് വീഡിയോ എടുത്തേക്കാന്ന് വെച്ചു. സുന്ദരിക്കുട്ടി ആയിട്ടുണ്ടല്ലേ. അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് പോയി. ഈ ഭാഗത്ത് കുറച്ച് കുഞ്ഞു കുഞ്ഞു ബേഡ്സ് ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ അത് നോക്കട്ടെ എന്തൊക്കെയാണ് അവിടെ ഉള്ളതെന്ന്. കണ്ടോ, കുഞ്ഞു കുരുവികൾ, സ്റ്റാർ ഫിഞ്ച്, അതുമാതിരി നമ്മുടെ നാട്ടിലെ കാടയില്ലേ, കാടയൊക്കെ ഇതിനകത്തുണ്ട് കേട്ടോ. ഗോൾഡൻ ഫിഞ്ച് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കുഞ്ഞു ബേഡ്സാണ്. കണ്ടോ, നമ്മുടെ നാട്ടിലെ കാട ഇവിടെ ഉണ്ട് കേട്ടോ. ഇവിടെ ഒരുപാട് കിട്ടും കാട. ഇവിടുത്തെ ഈ ഓസ്ട്രേലിയത്തെ ഒരു കൂടുതൽ കാണാൻ പറ്റുന്ന ബേഡ്സിലൊന്നാണ് കാട. മക്കൾ ഫുള്ള് എൻജോയ് ചെയ്യാണ്, സൈക്കിളൊക്കെ ചവിട്ടി. അവരുടേതായിട്ടുള്ള ലോകത്താണ്. അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് നേരെ ഗ്രൗണ്ടിലോട്ട് പോയി. ഗ്രൗണ്ടിൽ അവിടെ കണ്ടോ, ഓരോ ഭാഗത്തും ഓരോ ഫാമിലീസ് ഇങ്ങനെ അവർ ബീച്ച് കൊണ്ട് കുട്ടികളും എല്ലാവരും കൂടി കുടുംബസമേതം വന്നിരിക്കുകയാണ്. നല്ലൊരു അറ്റ്മോസ്ഫിയറാണ്. കാരണം ഒരു ഭാഗത്ത്, കാരണം ബേഡ്സിൻ്റെയും ആനിമൽസിൻ്റെയൊക്കെ ആ ഒരു ഭാഗം എന്ന് പറയുന്നത് അവർ ഫെൻസ് വെച്ച് കവർ ചെയ്തിട്ടുണ്ട്. അത് 5 o'clock വരെ എങ്ങനെ ഉണ്ടാവുള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ, അതായത് ഈ സമയത്ത് കേട്ടോ, അപ്പോൾ അവർ ഫെൻസ് വെച്ച് അവരത് 5 മണിയാകുമ്പോഴത്തേക്കിനും ആ ഭാഗം ക്ലോസ് ചെയ്യും. ഇതൊക്കെ ഓപ്പൺ ആയിരിക്കും. ഇതിനും ടൈമുണ്ട്, ഒരു 7 o'clock അങ്ങനെയാണെന്ന് തോന്നുന്നു. ആ സമയം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതും ക്ലോസ് ആവും. അത് കുട്ടികളുടെ പ്ലേ ഏരിയയാണ്. നമുക്ക് പാരൻസിനൊക്കെ നല്ല സുഖമാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പാരൻസിനൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് പാരൻസിനും എൻജോയ് ചെയ്യാം, അതുപോലെ തന്നെ കുട്ടികൾക്കും അതോടൊപ്പം തന്നെ എൻജോയ് ചെയ്യാം. എല്ലാവർക്കും നമ്മുടെ ഏത് ഏജ് കാറ്റഗറിയിലുള്ള ആൾക്കാരാണെങ്കിലും അവർ ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. ഇവിടെ കണ്ടോ, പിള്ളേർക്ക് കളിക്കാൻ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. കയറിലൂടെ പിള്ളേർക്ക് പേടി തോന്നും ചില സമയത്ത്. കണ്ട അങ്ങ് മുകളിൽ വരെ കയറും ചില കുട്ടികൾ. നമ്മുടെ മക്കളും ഉണ്ടല്ലോ, അവരും കയറി പോകും. അവരാ ഇതിലൂടെ കയറി പോയി കഴിഞ്ഞാൽ ഈ സ്ലൈഡറിലൂടെ താഴത്തോട്ട് വരാം. അതിന് വേണ്ടിയിട്ട് പോകും. ഫ്രണ്ടിൻ്റെ മോളാണ് മൻഹ. ഒരു ബാക്കിൽ തന്നെ പാർട്ടി ഉണ്ട്. അതിന് തൊട്ട് പുറകിലായിട്ട് പ്രദ്യുതും ഉണ്ട്. മൻഹ വന്നു, ഇനിയിപ്പോൾ പാർട്ടി വരും. അതുപോലെ തന്നെ പ്രദ്യുതും ഇപ്പോൾ എത്തും കേട്ടോ. അവർ നന്നായിട്ട് അടിച്ച് പൊളിക്കുന്നുണ്ട്. ഇനിയും അങ്ങോട്ട് തന്നെയാണ് പോക്കെന്ന് തോന്നുന്നു. ഒരടുത്തതിലോട്ട് അതൊക്കെ നിർത്തിയത് അടുത്തതിലോട്ട് എത്തി. അങ്ങനെ അവരവിടെ കളിക്കട്ടെ. നമുക്കിനി ഇവിടുത്തെ വേറെ കുറച്ച് കാഴ്ചകളൊക്കെ കാണാം. ഫ്രണ്ടിന് ഞങ്ങൾ ഫ്രണ്ട്സ് അവരുടെ അവിടെ കൂടെ ഒപ്പം ഉണ്ട്. അപ്പം ഞാനും ഏട്ടനും കൂടിയും പോയിട്ട് മറ്റുള്ള കാഴ്ചകളൊക്കെ പകർത്തിയിട്ട് വരാം. അങ്ങനെ ഞങ്ങൾ കുറച്ച് പേര് ഇപ്പോൾ ഒരു സൈഡിൽ കുറേ ഭാഗത്തുണ്ടോ, കുറച്ച് പേര് അവിടെ ഗ്രൗണ്ടിൽ കളിക്കുന്നു, കുറച്ച് പേര് സൈക്കിൾ ഓട്ടുന്നു. മക്കളൊക്കെ ഫുൾ എൻജോയ് ചെയ്തതാണ്, കണ്ടല്ലേ. അതുപോലെ തന്നെ ഈ ഒരു സൈഡിൽ ബാർബിക്യൂ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇവിടെ കണ്ട നല്ല ക്ലീൻ ആയിട്ടാണ് ഇരിക്കുന്നത്. നമ്മളാണെങ്കിലും വേസ്റ്റ് ഒന്നും ഇടില്ല. എല്ലാ പ്ലാസ്റ്റിക് വേസ്റ്റ് അതുപോലത്തെ ഫുഡ് വേസ്റ്റ് ഒക്കെ ഇടാനൊക്കെ സെപ്പറേറ്റ് റബിഷ് ബിന്നുകളുണ്ട് ഇവിടെ. കണ്ട ഒരു ഭാഗത്ത് ബാർബിക്യൂ രണ്ട് ഫാമിലി ആൾക്കാർ ബാച്ചിലേഴ്സാണെന്ന് തോന്നുന്നു. അവരവിടെ ബാർബിക്യൂ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ഒരുപാട് പഴക്കം ചെന്ന മരങ്ങളാണെന്ന് തോന്നുന്നു അല്ലേ ഇതെല്ലാം കണ്ടിട്ട്. എന്ത് ഭംഗി, നിറയെ കിളികളുണ്ട് കേട്ടോ ആ മരത്തിൻ്റെ മുകളിലെല്ലാം. ഞങ്ങൾ തിരിച്ചു പോകണ വഴി വീണ്ടും മക്കൾസ് പറയുവാണ് അവിടെ അവർ കളിക്കണം ഒന്നും കൂടി കാണാൻ. അപ്പോൾ ഞങ്ങളൊരു 2 മിനിറ്റ് ഇവിടെ ടൈം സ്പെൻഡ് ചെയ്യട്ടെ. അവരതിൻ്റെ മുകളിൽ കയറുവാണേ. അതിന് ഇടയിൽ ജമ്പ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട് കണ്ടോ, ഒരു യെല്ലോ കളർ ഭാഗം. അമാനും അതുപോലെ തന്നെ ഇവരുടെ കൂടെ കളിക്കാൻ, അവന് കുഞ്ഞല്ലേ, അവന് ഇതിൽ കയറാൻ പറ്റില്ല. അവനതിൽ അവരുടെ കൂടെ കയറണം എന്ന് പറഞ്ഞിട്ട് വാശി പിടിക്കുകയാണ്. അവന് പാർട്ടീനെയും പ്രതിദിനെയൊക്കെ ഒപ്പം കളിക്കാൻ വേണ്ടി. അപ്പോൾ മക്കൾ കളിക്കട്ടെ, ഇവിടെ നമുക്ക് വേറെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് വരാം. ഞങ്ങളുടെ ഫ്രണ്ട്സ് ഉണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ നമ്മൾ ഇവിടെ ഒരു തടാകമുണ്ട് തൊട്ടടുത്ത്. നമുക്ക് ആ തടാകത്തിൽ പോയി അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് വരാം. ഞങ്ങളിപ്പോൾ ഇവിടെ എത്തിയിരിക്കുന്നത് സെൻട്രൽ ഗാർഡനിലാണ്. ഇവിടെ ഒരുപാട് പക്ഷികളുണ്ട് കേട്ടോ. പക്ഷികളുടെ ഒരു ആവാസ സ്ഥലമാണെന്ന് പറയാം. കണ്ടോ, നമ്മൾ ഗിനിക്കോഴീനെ പോലെ കണ്ടൊരു പക്ഷിയാണ്. അതിൻ്റെ ഇത് നേരത്തെ കണ്ട പോലെയാണ് കേട്ടോ. ഇതിൻ്റെ കഴുത്തിന് താഴെ ഒരു യെല്ലോ കളർ കാണുന്നുണ്ട്. പിന്നെ നമ്മളെ നാട്ടിൽ കാണുന്ന കാക്ക എന്നല്ല ഇവിടെ പറയുന്നത്, വേറെന്തോ പേരാണ് പറയുന്നത്. ബലിക്കാക്കയുടെ ഒരു ടൈപ്പാണ്. പിന്നെ കുളക്കോഴീനെ പോലെ കണ്ടെന്ന് പറഞ്ഞില്ലേ, അതിൻ്റെ കുറച്ച് വലിയ തരത്തിലുള്ള അത് ഇതിലിങ്ങനെ തടാകത്തിലിങ്ങനെ നീന്തി കളിക്കുകയാണ്. അവരവരുടേതായിട്ടുള്ള ഒരു ലോകത്താണ്. ഇപ്പോൾ ആൾക്കാരൊക്കെ ഉണ്ടെങ്കിലും ഇവരുടെ ആ ഒരു എന്താ പറയുക സ്വൈര വിഹാരത്തെ ആരും തടസ്സപ്പെടുത്തുമൊന്നുമില്ല. പക്ഷികൾ അവരുടേതായിട്ടുള്ള ലോകത്ത് ഇങ്ങനെ അതൊക്കെ ഉണ്ട്. നല്ല രസമുണ്ട്. ഞാൻ കുറച്ച് നേരം ഇവിടെ ഇങ്ങനെ ഇരിക്കട്ടെ കേട്ടോ. മനസ്സിനൊരു സുഖം തോന്നുന്ന കാഴ്ചയാണ് അല്ലേ. നമുക്ക് എത്ര ടെൻഷനൊക്കെ ഉണ്ടെങ്കിലും നമ്മൾ ഒരു എന്താ പറയുക ടെൻഷൻ ഫ്രീ ആവും ഇവിടെ വന്നു കഴിഞ്ഞാൽ. അങ്ങ് ദൂരമൊക്കെ ഉണ്ടോ ഒരു വെള്ളച്ചാട്ടം പോലെ, വെള്ളച്ചാട്ടമല്ല ഒരു ഫൗണ്ടനാണ്, അവർ മാൻമെയ്ഡായിട്ട് ചെയ്ത് വെച്ചിരിക്കുന്നതാണത്. ഇവിടെ ഉണ്ടോ ഒരുപാട് ബേഡ്സും എല്ലാം ഉണ്ട് മരത്തിൽ. മരങ്ങളൊന്നും അവർ വെട്ടി നശിപ്പിച്ചിട്ടില്ല, നല്ല രീതിയിൽ അവർ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ടല്ലോ. നമുക്കിനി ആ കാണുന്ന വെള്ളച്ചാട്ടത്തിൻ്റെ അവിടേക്ക് പോകണം കേട്ടോ. മനസ്സിനൊക്കെ ഒരു എന്തൊരു കുളിർമയേകുന്ന കാഴ്ച അല്ലേ. അവിടെ കണ്ടോ ഒരു ദ്വീപ് പോലെ അവർ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അവിടെ ഫുൾ പക്ഷികളുടെ ഒരു ഇതാണ്, പലതരം പക്ഷികളുണ്ട് അവിടെ. ഇത് കണ്ടോ, അതിൻ്റെ കഴുത്ത് കണ്ടോ മഞ്ഞ കളറ്. അങ്ങനെ നമ്മൾ ഇവിടെ നിന്ന് ഇനി പോവാം നമുക്ക്. അങ്ങനെ ഏട്ടൻ നമുക്ക് വഴികാട്ടിയായിട്ട് മുന്നിൽ പോകുന്നുണ്ട്. ഞാനിവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് ഒപ്പിയെടുത്ത് പതുക്കെയാണ് ഞാൻ പോകുന്നത്. നമുക്ക് ആ നേരത്തെ കണ്ട വാട്ടർഫോളില്ലേ അവിടേക്ക് പോകണം. ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന അവിടെയാണ് പിന്നെ ഞാൻ പറഞ്ഞില്ല മൃഗങ്ങൾ ഇതൊക്കെ ഉണ്ടായിരുന്നു, ആനിമൽസും ബേഡ്സൊക്കെ ഉണ്ടായിരുന്നു. ഇവിടെ എന്തോ എഴുതി വെച്ചിട്ടുണ്ട്, എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം കേട്ടോ. ഓക്കെ, ഇത് ഇവിടുത്തെ ഈ തടാകങ്ങളും അതൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നതിനെ പറ്റി ആരാണ് ഉണ്ടാക്കിയത് അതിൻ്റെ കാര്യങ്ങളൊക്കെയാണ് എഴുതി വെച്ചിരിക്കുന്നത്. ഇത് കുംബർലാൻഡ് കൗൺസിൽ എന്ന് പറഞ്ഞിരിക്കുന്ന അവരുടെ അണ്ടറിലാണ് കേട്ടോ ഇത് നടത്തുന്നത്. ഇതിൻ്റെ മേൽനോട്ടമൊക്കെ അവരാണ് നടത്തുന്നത്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ ഒരു പ്രതീതി അല്ലേ. ഞങ്ങൾക്ക് നാട് മിസ്സാവാതിരിക്കാൻ ഈ കാഴ്ചകളൊക്കെയാണ്. ഇതൊക്കെ കാണുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ആ ഒരു നാടിൻ്റെ ഓർമ്മകളാണ് നമുക്ക്. ഇവിടെ എന്തോ എഴുതി വെച്ചിട്ടുണ്ട്, നമുക്കൊന്ന് നോക്കാം എന്താണെന്ന്. ഓക്കെ, ഇത് ഇവിടുത്തെ ചെടികളെ പറ്റിയൊക്കെ ജസ്റ്റ് ചെറിയൊരു എക്സ്പ്ലനേഷൻ കൊടുത്തിരിക്കുന്നതാണ്. ഇവിടുത്തെ ഓരോ പ്ലാന്റ്സ് ഉണ്ടല്ലോ. അങ്ങനെ നമ്മൾ കുറച്ചുകൂടി നമുക്ക് മുന്നോട്ട് പോകാം. ഇനി കുറച്ചുകൂടി ദൂരം നമുക്ക് പോകണം. അപ്പോഴാണ് നമ്മളൊരു ഫാമിലിയെ കണ്ടത്. അവർ ആ കൊച്ചിനെ വിളിച്ചുകൊണ്ടിരിക്കുവാണ്. അവനാണെങ്കിൽ പോവാൻ കൂട്ടാക്കുന്നില്ല. അവർ ഓടി കളിച്ച് അവനവിടെ ഫുള്ള് ആസ്വദിക്കുവാണ്. അങ്ങനെ ഞങ്ങൾ പിന്നെയും കുറച്ചുകൂടി മുന്നോട്ട് പോയി. ആ ഭാഗത്താണ് ഗ്രൗണ്ടും മക്കൾ കളിക്കണൊക്കെ ഭാഗം. ഞങ്ങൾ ഇങ്ങോട്ട് തിരിയുവാണ്. ഇതിലോട്ട് പോകുമ്പോൾ ഇവിടെ ഉണ്ട് കേട്ടോ ഒരു ഓപ്പൺ ഭാഗമുണ്ട് ആ തടാകത്തിലോട്ട്. നമുക്ക് വേണമെങ്കിൽ കാലൊക്കെ നനയ്ക്കാം. അപ്പോഴാണ് നമ്മൾ നേരത്തെ കണ്ട പക്ഷി അതിവിടെ ഉണ്ട് കേട്ടോ ഒരെണ്ണം. അങ്ങനെ ഞങ്ങളിങ്ങനെ നടന്ന് വന്ന്
നമ്മളെ നാട്ടിലേക്ക് പുഴയുടെ അവിടെയൊക്കെ ചെന്ന പോലെ തോന്നുന്നു. ഒരു സ്കൾപ്ചറാണ്, ആരാണ്ടോ കൊത്തി വെച്ചിരിക്കണം. കരിങ്കല്ലിലും കോൺക്രീറ്റും സ്റ്റീലും വെച്ചിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നതെന്നാണ് പറയുന്നത്. നമുക്ക് നോക്കാം, അവിടെ എന്തോ എഴുതി വെച്ചിട്ടുണ്ട്. ഓക്കെ, മെക്കോർഡ് എന്ന് പറഞ്ഞിരിക്കുന്ന ഡെസ്മോൺ മെക്കോർഡ് എന്ന് പറയുന്ന ഒരാളാണ് ഇത് ചെയ്ത് വെച്ചിരിക്കുന്നത്. അയാൾ കോൺക്രീറ്റും സ്റ്റീലും വെച്ചിട്ടാണ് ഈ ഒരു സ്കൾപ്ചർ ഉണ്ടാക്കിയെന്നാണ് പറയുന്നത്. അതിൽ എഴുതിയത് കേട്ടോ. ഈ ചൈനീസിൻ്റെ കുറച്ച് ഇതൊക്കെ ഉണ്ട്, ബുദ്ധനങ്ങനെ പല കുറച്ച് ചെടികളും ഇതൊക്കെ ഉണ്ട്. അവരെന്താണ് ഉദ്ദേശിച്ചതെന്ന് എനിക്ക് മനസ്സിലായില്ല. കണ്ടോ, ഇവിടെയും കുറേ നേരത്തെ കണ്ട അങ്ങനത്തെ ഇവിടെ ഇഷ്ടംപോലെ ഉണ്ട്. അവരങ്ങനെ നീതി കളിക്കുമ്പോൾ വെള്ളത്തിൻ്റെ ഇളക്കമൊക്കെ കാണാൻ നല്ല ഭംഗിയല്ലേ. നിറയെ യൂക്കാലിപ്സ് മരങ്ങളും അതുമാതിരി കാറ്റാടി മരത്തെ മരങ്ങളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. ഇതുണ്ട് നമ്മുടെ നാട്ടിലെ ഒരു പുഴയിൽ ചെന്ന ഒരു ഫീലിംഗ് ഇല്ലേ, നമ്മുടെ വടക്കോട്ടൊക്കെ ഉള്ള പുഴ കണ്ടില്ലേ, പുഴക്കല്ലൊക്കെ ഉള്ള അവിടേക്ക് അങ്ങനത്തെ ഒക്കെ പുഴയിൽ പോയി നിൽക്കുന്ന ഒരു പ്രതീതി. അവിടുന്ന് ഞങ്ങൾ വീണ്ടും മുന്നോട്ട് പോവാണ്. ഫുള്ളിപ്പോൾ വിൻ്റർ സീസണിലോട്ട് കിടന്നപ്പോൾ ഫുള്ള് മരങ്ങളൊക്കെ ഇല പൊഴിച്ചിരിക്കുന്ന ടൈമാണ്. ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്, നോ സ്വിമ്മിങ് എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അതിലോട്ട് ഇറങ്ങാനും നീന്താനൊന്നും പാടില്ല. എന്ത് നല്ല ഭംഗിയായിട്ടല്ലേ അവർ ചെയ്തു വെച്ചിരിക്കുന്നത്. അങ്ങനെ ഞങ്ങളിങ്ങനെ ഫ്രണ്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുവാണ്. അങ്ങനെ പോകുമ്പോൾ അത് ഇവിടെ നിന്ന് നമുക്കൊരു കാഴ്ച കാണാം കേട്ടോ. നമ്മൾ നേരത്തെ അവിടെ നിന്ന് ദൂരത്തുനിന്ന് കണ്ടില്ലേ ഒരു വെള്ളച്ചാട്ടം. അത് വെള്ളച്ചാട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കണ്ടോ, ഒരു പൈപ്പാണ്, വലിയൊരു പൈപ്പ് വെച്ചിട്ട് അതിനുള്ളിൽ കൂടെ വെള്ളം ഇങ്ങനെ പമ്പ് ചെയ്യുവാണ്. അപ്പോൾ അത് വരുമ്പോൾ എനിക്ക് തോന്നുന്നു ആ വെള്ളത്തിന് ഇളക്കക്കൂടി തട്ടുമ്പോൾ വെള്ളത്തിൽ അഴുക്കൊന്നും നിൽക്കാതിരിക്കാൻ വേണ്ടിയിട്ടായിരിക്കും. പക്ഷെ നമുക്ക് കാഴ്ചക്കാർക്കും ഒരു കൗതുകമാണ്, അതോടൊപ്പം തന്നെ വെള്ളവും ക്ലീനായി വരും. ആ ഒരു കൺസെപ്റ്റ് വെച്ചായിരിക്കും അവരിങ്ങനെ ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇവിടെ അവർ എഴുതി വെച്ചിട്ടുണ്ട്, അങ്ങോട്ട് ഇറങ്ങരുത്, നീന്തരുത് എന്നൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. എന്തായാലും ആകാശം ഇതെല്ലാം കൂടി കാണുമ്പോൾ എന്ത് ഭംഗി. അങ്ങനെ ഞങ്ങൾ അവിടേക്ക് എത്താൻ വേണ്ടി കുറച്ചുകൂടി നമുക്ക് പോകേണ്ടതായിട്ടുണ്ട്. അങ്ങനെ ഒരു കൊച്ചു കണ്ടോ, നമ്മൾ അതിലൂടെ തന്നെ നടന്നു പോകുന്ന കണ്ടോ, ആ പക്ഷിയുടെ പുറകെ. ഞാൻ കാണിക്കാം കേട്ടോ. ആ കൊച്ചിൻ്റെ പുറകെ വേറൊരു കൊച്ചുകൂടിയും വരുന്നുണ്ട് കേട്ടോ, ഞാൻ കാണിക്കാം. പാരൻസ് ഒന്നും അറിഞ്ഞിട്ടില്ലെന്നാണ് തോന്നുന്നത്, നോക്കട്ടെ. പാരൻസ് അറിഞ്ഞിട്ടില്ല, ഇത് ആരുടെ കുട്ടികളാണെന്ന് നമുക്കും അറിയില്ല. അതേണ്ടോ മറ്റേ കൊച്ചും വരുന്നുണ്ട്. ആൾക്കാരുടെ കുട്ടികളാണെന്ന് തോന്നുന്നു. നമ്മളൊന്ന് അവരോട് അതെ, നമ്മൾ അവരോട് സംസാരിച്ച് കഴിഞ്ഞപ്പോൾ അവർ ഓടിച്ചു തന്നിട്ടു. ആ കുട്ടികൾ ആ പക്ഷി ആ തടാകത്തിലോട്ടാണ് പോയിക്കൊണ്ടിരുന്നത്. ആ തടാകത്തോട്ട് പോവുക. നമ്മളിപ്പോൾ പറഞ്ഞില്ലായിരുന്നെങ്കിൽ ആ കുട്ടികൾ ചിലപ്പോൾ എന്തെങ്കിലും അപകടത്തിൽ പെട്ടേനെ. അങ്ങനെ അവർ ഓടിച്ചെന്നു, കോച്ചുങ്ങളെ രക്ഷിച്ചു. അതേ അവരെ രക്ഷിച്ച് അവർ തിരിച്ച് പോയിക്കൊണ്ടു. അവർ ആ സ്ഥലത്തോട്ട് തന്നെ പോയി. നമ്മളെപ്പോഴും ശ്രദ്ധിക്കണം കേട്ടോ മക്കളെ. അങ്ങനെ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് കുറച്ച് ആൾക്കാർ ഗിത്താറൊക്കെ വായിച്ച് പോകുന്നുണ്ട്. എന്താണ് കാര്യം എന്നറിയില്ല. നമുക്ക് അവരോടൊന്ന് ചോദിച്ചു നോക്കാം, നമുക്ക് വേണ്ടിയിട്ടൊരു ഗിത്താറ് വായിച്ചു തരുമെന്ന്. ആദ്യം ഏട്ടനൊന്ന് അക്കരയ്ക്ക് പോട്ടെട്ടോ. എന്ത് രസമല്ലേ ഇവിടുത്തെ അവർ ആ സ്റ്റെപ്പ് ഇതുപോലെ ക്രോസ് ചെയ്യാൻ വേണ്ടി വെച്ചിരിക്കുന്നത്. അങ്ങനെ അവർ നമുക്ക് വേണ്ടി പാട്ട് ഗിത്താർ വായിച്ചു തരാമെന്ന് പറഞ്ഞു.
നേരത്തെ കാണിച്ചു തന്നിരിക്കുന്ന ആ ഒരു പമ്പ് ചെയ്യുന്ന വെള്ളച്ചാട്ടം പോലെ കാണിച്ചില്ലേ, ആ ഭാഗത്തോട്ടാട്ടോ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നിറയെ താറാവും എല്ലാം ഉണ്ട് ഇതിനകത്ത്. എൻ്റെ താറാവ് പോലെ തന്നെ വേറൊരു പക്ഷി കേട്ടോ അതിനകത്ത്. താറാവിനെ പോലെ തന്നെ തോന്നും നമുക്ക് കണ്ടു കഴിഞ്ഞാൽ. എല്ലാവരും ഒത്തൊരുമയോട് കൂടിയിട്ടാണ് അവരുടെ നീരാട്ട്. ഈ പക്ഷികൾ ഒരുപാടുണ്ട് തോന്നുന്നു കേട്ടോ ഇവിടെ. നമ്മളിപ്പോൾ കുറേ ഭാഗത്തായി ഇങ്ങനെ ഈ പക്ഷികളെ കാണുന്നു. ഇതുണ്ടോ ഈ എന്താ പറയുക, പാറക്കല്ലുകളൊക്കെ പൊടിഞ്ഞു പോകുന്നു ഇങ്ങനെ മഴ ഇതൊക്കെ ആയിട്ട് കാലങ്ങളെടുത്ത് കാണും. അങ്ങനെ പൊടിഞ്ഞു ഇപ്പോൾ അതിൻ്റെ രൂപമാറ്റം സംഭവിച്ചു. ഇവിടെ അവർ ഇരിക്കാനൊക്കെ ഒരു ഭാഗത്ത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അങ്ങോട്ടേക്ക് പോകാതിരിക്കാൻ വേണ്ടി ഇവർ അതുപോലെ ഇങ്ങനെ ഫെൻസ് വെച്ചിട്ട് സെപ്പറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അവിടെ കാണുന്ന 2 ബ്ലാക്ക് കളർ ഭാഗമുണ്ട്. അവിടെ പണ്ട് വെള്ളച്ചാട്ടം പോലെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഇപ്പോൾ അവിടെ അത് വർക്ക് ചെയ്യുന്നില്ലെന്ന് തോന്നുന്നു. ഇത് നാച്ചുറലല്ല, ആർട്ടിഫിഷ്യലാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പം ഞാൻ ഇതിൻ്റെ ഒരു ഫോട്ടോ ഇതിൽ അറ്റാച്ച് ചെയ്ത് വെക്കുന്നത് നിങ്ങൾക്ക് കാണാം. കണ്ടോ, ഇതായിരുന്നു പണ്ട് ഇങ്ങനെയായിരുന്നു, ഇപ്പം ഇല്ലാതെ. അത് കൂടി ഉണ്ടായിരുന്നെങ്കിൽ നല്ല അടിപൊളിയായിരുന്നു അല്ലേ. നമ്മൾ നേരത്തെ നിന്നിരുന്ന സ്ഥലമായിരുന്നു അത്. ഇതേപോലെ തന്നെ ഒരു പമ്പ് ചെയ്തിട്ട് ഇങ്ങനെ വരുന്നൊരു ഭാഗം ഞാൻ കാണിച്ചില്ല. നമ്മൾ ആ ക്രോസ് ചെയ്ത് ഇങ്ങോട്ടേക്ക് ക്രോസ് ചെയ്ത് വരുന്ന സമയത്ത് ഇതേപോലത്തെ ഓർമ്മ നമ്മൾ കണ്ടല്ലേ. ഇവിടെ നമുക്ക് ആൾക്കാർക്കൊക്കെ വന്ന് കാണാനും ആസ്വദിക്കാനൊക്കെ ഉള്ള സ്ഥലമാണ്. ഇതുപോലെ ഇങ്ങനെ വാക്ക് വേ ഉണ്ട്. നമുക്ക് ഇതിലൂടെ ഇങ്ങനെ നടന്നു പോകാം. പ്രകൃതി ഭംഗി ആസ്വദിച്ച് നമുക്കിങ്ങനെ നടന്നു പോകാം. നമുക്കിനി തിരിച്ച് മക്കളുടെ അടുത്തോട്ട് പോവാം കേട്ടോ. ഇവിടെയാണ് ഞാൻ പറഞ്ഞ അടുത്ത ഒരു ഫൗണ്ടൻ പോലെയുള്ള ഒരു ഭാഗം ഉണ്ടെന്ന് പറഞ്ഞു. എന്ത് രസമല്ലേ, കവിതകളിലും പാട്ടുകളിലൊക്കെ കേൾക്കുന്ന അതിന് അനുസരിച്ചുള്ളൊരു ബാക്ക്ഗ്രൗണ്ട് അല്ലേ. നല്ല പ്രകൃതി രമണീയമായ സ്ഥലം ഇത്. ഈ എന്താ പറയുക, നമുക്ക് ബർത്ത്ഡേ പാർട്ടി അതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഇതാട്ടോ. നമുക്ക് നേരത്തെ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ പാർട്ടീസൊക്കെ നടത്താൻ പറ്റും. ഇപ്പോൾ ക്ലോസ് ചെയ്ത് വെച്ചിരിക്കുവാണ്, ലോക്ക്ഡൗൺ ആണല്ലോ, അതുകൊണ്ട് ഇപ്പോൾ പാർട്ടിയും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഇവിടെ ഒരു സ്റ്റേജ് മാതിരി ഒരു ഭാഗമുണ്ട്, ഞാൻ കാണിക്കാം. ഇപ്പോൾ ഇതുമാതിരി ഇപ്പോൾ നേരത്തെ നമ്മൾ ഗിത്താർ വായിച്ചില്ല, അങ്ങനത്തെ ആൾക്കാരൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇവിടെയൊക്കെ വന്നിട്ട് ഇവിടെ അവരുടെ വക മ്യൂസിക് ഇതൊക്കെ ഉണ്ടാവാറുണ്ട്, ബാൻഡ് ഇതൊക്കെ ഉണ്ടാവാറുണ്ട്. ഇവിടെ ഒരു ഫാമിലി ഉണ്ട്, അവരവിടെ പാരൻസ് ഒരു ഫാമിലി കുട്ടികളായിട്ട് അവർ ടൈം സ്പെൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങ് ദൂരെ ഒരു വേറൊരു ടീം അവിടെ ബർത്ത്ഡേ പാർട്ടി ആഘോഷിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ബർത്ത്ഡേൻ്റെ എല്ലാം കുറച്ച് 1-2 ഫാമിലി ഉള്ളൂന്ന് തോന്നുന്നു അവിടെ. ഇവരും അതിൻ്റെ ഭാഗമാണോ എന്ന് എനിക്ക് സംശയമില്ലാതില്ല. കണ്ട, ഇവിടെ കണ്ട, ഇത് ബർത്ത്ഡേ പാർട്ടി നടത്തിക്കൊണ്ടിരിക്കുകയാണ് അവിടെ. 2-3 ഫാമിലി ഉണ്ട് തോന്നുന്നു അല്ലേ. നമുക്ക് അവരെ ശല്യപ്പെടുത്തണ്ട, നമുക്ക് ഇതുവഴി പോവാം. അങ്ങനെ ഞങ്ങൾ തിരിച്ച് മക്കളുടെ അടുത്തോട്ട് പോവാണ്. അങ്ങനെ പോകുമ്പോഴാണ് നമ്മളിവിടെ ഒരു കാര്യം ശ്രദ്ധയിൽപ്പെട്ടത്. അവിടെ ഒരു ചെറിയ ചെറിയ കുന്ന് പോലെയൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നല്ല രസമാണ്. നമ്മളിങ്ങനെ കുന്ന് കയറി താഴെ ഇതുപോലെ ഈ റോഡൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് നമുക്ക് ഈ വാക്ക് വേ ആണ് കേട്ടോ. അത് കണ്ടോ, ഒരു ടീം നേരത്തെ നമ്മൾ പറഞ്ഞില്ലേ കുട്ടികളെ മിസ്, ആ ടീമാണിത്. അവർ ബാർബിക്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവരുടെ ഫാമിലിയായിട്ട് നന്നായിട്ട് എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എൻജോയ് ചെയ്യുന്നതുകൊണ്ട് നമ്മൾ മക്കളെ ശ്രദ്ധിക്കണം കേട്ടോ. അതുപോലെ തന്നെ ഒരു ഭാഗമാണ് ഇവിടെ ടെന്നീസ് കോർട്ടുണ്ട്. നമുക്ക് ടെന്നീസ് ബാഡ്മിൻ്റൺ കോർട്ടൊക്കെയാണത്. നേരത്തെ ബുക്ക് ചെയ്യണമെന്ന് തോന്നുന്നു, കോർട്ട് ബുക്ക് ചെയ്യണം. എത്ര ടൈമിലാണ് പേയ്മെൻറ്റ് എന്തോ ഉണ്ട് അവിടെ. പിന്നെ അങ്ങനെ നമുക്ക് വീണ്ടും നമ്മുടെ മക്കളുടെ അടുത്തോട്ട് പോവുകയാണ്. ഇപ്പം ഇതുപോലെ ഈ വാക്ക് വേ കണ്ടില്ലേ, ഇതുപോലെ എല്ലാ ഭാഗത്തു കൂടിയും കണ്ടില്ലേ ഇപ്പം നമ്മൾ പോകുന്ന സ്ഥലത്തൊക്കെ. എന്നാൽ രാവിലെയൊക്കെ മോർണിംഗ് വാക്കിനും ഈവനിങ് വാക്കിനും ഒക്കെ ആൾക്കാർ ഒരുപാട് പേര് ഇവിടെ അതിന് വേണ്ടിയിട്ട് വരാറുണ്ട്. അപ്പോൾ ഇത് വലിയൊരു ഗ്രൗണ്ട് ഉണ്ട് ഇവിടെ. ആ ഗ്രൗണ്ടിൽ ഒരു ഭാഗത്ത് കണ്ട ആൾക്കാർ ഇതിനെന്തോ ഒരു പേര് പറയും, എനിക്ക് അറിഞ്ഞൂടത്. ഒരു ബോൾ ഇങ്ങനെ ഓവൽ ഷേപ്പിലുള്ള ഒരു ബോൾ വെച്ചിട്ടുള്ള കളിയാണ്. എന്താണ്ട് ഒരു പേരുണ്ട്. അപ്പോൾ ഒരു ഭാഗത്ത് വേറൊരു ഫാമിലി, അങ്ങനെ പല പല ഈ ഗ്രൗണ്ടിൻ്റെ പല പല ഭാഗത്തായിട്ട് കുറച്ച് ഫാമിലികൾ ഇങ്ങനെ കൂട്ടമായിട്ട് അവരവരുടേതായിട്ടുള്ള ടൈം എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മളെ മക്കളെ എവിടെയെന്ന് നോക്കാം, അവരവിടെ കളിസ്ഥലത്തൊന്നും കാണാനില്ല. അവർ ഇവിടെ അപ്പുറത്ത് ഉണ്ടാവും, ആ ഭാഗത്ത് ഇരിപ്പുണ്ട്. നമുക്ക് അവരുടെ അടുത്തോട്ട് പോകാം.
അവരത്യാവശ്യമൊക്കെ നന്നായിട്ട് എൻജോയ് ചെയ്ത് കഴിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് തോന്നുന്നു. അമാനും ഉണ്ട് കേട്ടോ ഞങ്ങളുടെ. അവനാണ് നന്നായിട്ട് എൻജോയ് ചെയ്യുന്നത് ഇവിടെ വന്നിട്ട്. ഏട്ടന്മാരുടെ ഒപ്പം ബോള് കളിച്ചുകൊണ്ടിരിക്കും. കുട്ടികൾക്കൊക്കെ നന്നായിട്ടേ നമുക്കും ഒരു മനസ്സിനൊരു സുഖമാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അവർക്ക് അവരുടേതായിട്ടുള്ള ലോകത്ത് നമുക്ക് അവിടെ പോകണ്ട ഇവിടെ പോകണ്ടെന്ന് പറഞ്ഞാൽ നമുക്ക് ആ ഒരു സ്ഥലത്ത് നിന്നുകൊണ്ട് തന്നെ അവരെ കാര്യങ്ങളൊക്കെ നോക്കാം. അവരും ഫ്രീ ആയിട്ട് നമുക്ക് കുറച്ച് നേരം കളിക്കാൻ വിടാം. കാരണം ഇത് ആപത്തും കാര്യങ്ങളൊന്നും വരുമൊന്നുമില്ല. നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ മതി എന്ന് മാത്രം. വീണാലും പുല്ലായതുകൊണ്ട് പരിപ്പും കാര്യങ്ങളൊന്നും പറ്റുമൊന്നുമില്ല. പ്രദ്യുതും അമ്മാനും കൂടിയുള്ള കളികളാണ് കേട്ടോ. നമുക്ക് കുറച്ച് നേരം അവരെ കളികളിൽ ഒരു ഭാഗത്ത് കണ്ടോ ബാഡ്മിൻ്റൺ കളിക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ നമുക്ക് നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്നൊരു ഭാഗമാണിത്. ഇത് കണ്ടോ കുട്ടികളെ കൊണ്ടുപോകണതാണ്. ഈ പ്രാം പോലെ ഉള്ളൊരു ഇതാണ്. അപ്പം ഞങ്ങൾക്ക് പോകാൻ സമയമായി. ഇവിടെ ക്ലോസ് ചെയ്യാൻ ടൈമായി തുടങ്ങി. ഇവിടെയൊക്കെ ഉണ്ട്. ഇവിടെയൊക്കെ നമുക്ക് വേണമെങ്കിൽ വന്ന് ഫാമിലിയൊക്കെ ആയിട്ട് വന്ന് ഇരുന്ന് നമുക്ക് ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റും കേട്ടോ. ഒരുപാട് പേര് വരുന്നുണ്ട് ഇവിടെ. ഇതിവിടെ ഒരു വ്യൂ പോയിൻ്റാണ്. നമുക്ക് അവിടെ നിന്നൊക്കെ നമ്മൾ ക്രോസ് ചെയ്ത് വന്നു. ഇപ്പോൾ പോകുന്ന ഒരു ഭാഗത്തോട്ട് എത്തി. അവിടെ എത്തിയപ്പോഴാണ് കണ്ടിങ്ങനെ ഒരു വ്യൂ പോയിൻ്റ്. അപ്പോൾ എനിക്കിന്ന് അവിടെ പോയി ഇന്ന് കുറച്ച് കാഴ്ചകൾ കാണാൻ പറ്റും. ഇതിൻ്റെ അപ്പുറത്തെ സൈഡിൽ കൂടെ കണ്ടോ വണ്ടികളൊക്കെ പോകുന്നത്. അത് മെയിൻ റോഡാണ് കേട്ടോ. അവിടുത്തെ ഹൈവേ ആണത്. എന്ത് രസമല്ലേ ഒരു കാട്ടിനകത്ത് ചെന്ന പെട്ട ആ ഒരു ഫീലിംഗ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. നമുക്കിവിടെ ക്ലോസ് ചെയ്യാൻ ടൈമായി. അപ്പോൾ അടുത്ത വീഡിയോയുമായി ഞാനിനി വീണ്ടും വരുന്നതാണ്. ഓസ്ട്രേലിയയിലെ കുഞ്ഞു കുഞ്ഞു കാഴ്ചകൾ വീണ്ടും ഇനിയും നിങ്ങളിലോട്ട് എത്തിക്കാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നാളെ പുതിയൊരു സ്ഥലവുമായി വീണ്ടും കാണാം. ബൈ.